കാഷ് കൊടുത്ത് ഈ മുഖം ആർ കാണും എന്ന് ചോദിച്ചവർക്കു മുന്നിൽ ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുന്ന താരം തമിഴകത്തിന്റെ സ്വന്തം ദളപതി ജോസഫ് വിജയ് ചന്ദ്രശേഖർ. സിനിമയിലെ നായകനിൽ നിന്നും തമിഴ് രാഷ്ട്രീയത്തിന്റെ പുതിയ പ്രതീക്ഷയാകാൻ ഒരുങ്ങുന്ന ദളപതിയുടെ ജീവിതകഥയാണിത്. 1974 ജൂൺ 22 ചെന്നൈയിൽ സംവിധായകൻ എസ്.എ. ചന്ദ്രശേഖറിന്റെയും ശോഭയുടെയും മകനായി വിജയ് ജനിച്ചു. കൊച്ചു വിജയിന്റെ ലോകം തന്റെ അനിയത്തി വിദ്യയായിരുന്നു. എന്നാൽ അനിയത്തിയുടെ അകാല വിയോഗം ആ കുഞ്ഞു മനസ്സിനെ വല്ലാതെ ഉലച്ചു. അതുവരെ കുസൃതിക്കാരനായിരുന്ന വിജയ് ആ സംഭവത്തിനുശേഷം അതീവ ശാന്തനായി മാറി. ഇന്നും തന്റെ സിനിമാ നിർമ്മാണ കമ്പനിക്ക് അദ്ദേഹം വിദ്യയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. 18 വയസ്സിൽ നാളെയ തീർപ്പ് എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം. എന്നാൽ തുടക്കത്തിൽ വലിയ പരാജയങ്ങളും വിമർശനങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടിവന്നു. രൂപത്തെയും അഭിനയത്തെയും പരിഹസിച്ചവർക്ക് പൂവേ ഉണക്കാക എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം മറുപടി നൽകി. പിന്നീട് അങ്ങോട്ട് വിജയങ്ങളുടെ പെരുമഴയായിരുന്നു. ഗില്ലി, പോക്കിരി, തുപ്പാക്കി, മെർസൽ, ലിയോ. ബോക്സ് ഓഫീസിൽ വിജയ് എന്ന പേര് ഒരു ബ്രാൻഡായി മാറി. സിനിമയിൽ അഭിനയം മാത്രമല്ല, മികച്ച നൃത്തം കൊണ്ടും വിജയ് വിസ്മയിപ്പിച്ചു. കോടിക്കണക്കിന് ആരാധകരുണ്ടെങ്കിലും തന്റെ ഫാൻസിനെ എന്നെഞ്ചിൽ കുടിയിരിക്കും എന്ന് അഭിസംബോധന ചെയ്യുന്ന വിജയിന്റെ ലാളിത്യം ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സിനിമയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിക്കുന്നത്. 2024 തമിഴക വെത്രിക്കഴകം എന്ന പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ജനസേവനത്തിനായി സിനിമ വിടാൻ അദ്ദേഹം തീരുമാനിച്ചു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി മുന്നേറുന്ന ദളപതി ജനങ്ങളുടെ യഥാർത്ഥ നായകനാകാനുള്ള തയ്യാറെടുപ്പിലാണ്. പലരും വീഴുമ്പോൾ തോറ്റു എന്ന് വിചാരിക്കും, എന്നാൽ വിജയ് വീണപ്പോഴെല്ലാം തിരിച്ചുവന്നത് ചരിത്രം തിരുത്തിക്കൊണ്ടായിരുന്നു. 2011 കരിയറിൽ ചില പരാജയങ്ങൾ നേരിട്ടപ്പോൾ കാവലൻ എന്ന ചിത്രത്തിലൂടെയും പിന്നീട് തുപ്പാക്കിയിലൂടെയും അദ്ദേഹം ബോക്സ് ഓഫീസിനെ വിറപ്പിച്ചു. ലിയോ എത്തുമ്പോൾ അത് കേവലം ഒരു സിനിമയല്ല, തെന്നിന്ത്യൻ സിനിമയുടെ കരുത്തായി മാറി. വിമർശനങ്ങളെ നിശബ്ദത കൊണ്ട് നേരിട്ട് കഠിനാധ്വാനം കൊണ്ട് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ദളപതി വിജയിന്റെ ഈ യാത്ര നിങ്ങൾക്ക് പ്രചോദനമായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. அதனால என் நெஞ்சில் குடியிருக்கும்